ഹായ് എവ്രിബഡി, ഈ ക്ലാസ്സിൽ നമ്മൾ നാച്ച് എന്ന കവിതയുടെ സമ്മറിയാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുൻപേ നമുക്ക് കവിയെക്കുറിച്ച് കുറച്ച് ഇൻഫർമേഷൻസ് പരിചയപ്പെടാം. കവി സച്ചിദാനന്ദ് ഹീരാനന്ദ് വാത്സ്യായൻ ആജ്ഞേയ എന്ന പേരിൽ അറിയപ്പെടും. അദ്ദേഹം ജനിച്ചത് 7 മാർച്ച് 1911, അദ്ദേഹത്തിന് മൃത്യു സംഭവിച്ചിരിക്കുന്നത് 4 ഏപ്രിൽ 1987. അദ്ദേഹം എഴുതിയ പ്രമുഖമായിട്ടുള്ള കൃതികളാണ് ബാവര ആഹേരി, ഹരി ഖാസ്പർ, ഷൺഭർ, ആംഗൻ കെ പാർദ്വാർ, ശേഖർ എക് ജീവനി, നദി കെ ദ്വീപ്. കിത്തിനി നാവുമേ കിത്തിനി ബാർ എന്ന കൃതിക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ജ്ഞാൻപീഠ് പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. അതുപോലെ അദ്ദേഹം നവഭാരത് ടൈംസിലെ വിശാൽ ഭാരത്, ദിൻമാൻ എന്നീ ന്യൂസ് പേപ്പേഴ്സിൻ്റെ സമ്പാദനം ചെയ്തിട്ടുണ്ട്, അതായത് എഡിറ്ററും കൂടി ആയിരുന്നു. ഇനി നമുക്ക് സമ്മറി നോട്ടിലേക്ക് കടക്കാം. നാച്ച് ആഗേ ഇസ് കവിതാമേ കഹത്തെ ഹെ കി സിന്ദഗി തോ സിർ ദോ ഖംബോ കെ ബീച്ച് തനി ഹുയി റസ്സി പർ ഏക് നാച്ച് ഹേ ഓർ ലോക് റസ്സി കോ ന ദേഖ്തേ ഹെ ന ഖംബേ കോ ന തീഖി റോഷ്നി കോ ന നാച്ച്നേ വാലേ കോ വോ സിർഫ് നാച്ച് ദേഖ്തേ ഹെ. എന്ന് വെച്ചാൽ ആഗേ ഈ കവിതയിൽ പറയുന്നത് സിന്ദഗി എന്ന് വെച്ചാൽ ജീവിതം രണ്ട് തൂണുകളിൽ കെട്ടിയിരിക്കുന്ന ടൈറ്റായിട്ടുള്ള റോപ്പിൻ്റെ മേലെയുള്ള ഒരു ഡാൻസ് മാത്രമാണ്. ആൾക്കാർ ഈ റോപ്പിനെ നോക്കുന്നില്ല, അതുപോലെ തന്നെ തൂണുകളെ ശ്രദ്ധിക്കുന്നില്ല, ബ്രൈറ്റായിട്ടുള്ള ലൈറ്റിനെയും ശ്രദ്ധിക്കുന്നില്ല, ഡാൻസ് കളിക്കുന്ന ആ കലാകാരനെയും ശ്രദ്ധിക്കുന്നില്ല. അവർ ഡാൻസ് മാത്രമാണ് ശ്രദ്ധിക്കുന്നത് എന്നാണ് കവി ഈ കവിതയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. നാച്ച്നേ വാല നാച്ച് നഹി ചാഹതാ ഹെ, ഡാൻസ് കളിക്കുന്ന ആ കലാകാരൻ ഒരിക്കലും ഡാൻസ് കളിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ജിത്തിനി ജൽദി മിൽ സക്കെ ഇസ് നാച്ച് സെ ചുട്ട്കാര ചാഹതാ ഹെ, ഈ ഡാൻസിൽ നിന്ന് അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് മോക്ഷം കിട്ടണം, അല്ലെങ്കിൽ ഈ ഡാൻസ് നിർത്തി അദ്ദേഹം മാറി നിൽക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ ഡാൻസ് കളിക്കുന്നതിൽ നിന്ന് അദ്ദേഹത്തിന് ഒരിക്കലും മാറി നിൽക്കാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ടെൻഷൻ കുറയുന്നില്ല എന്നാണ്. ജോ ഉസേ മിൽത്താ നഹി തനാവ് ഢിൽത്താ നഹി, തനാവ് എന്ന് വെച്ചാൽ ടെൻഷനാണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ. കലാകാർ കി ചുട്ടി നഹി ഹോത്തി ഉസേ നാ ചാഹത്തെ ഹുയെ ബി നാച്ച്നാ പഠത്താ ഹെ, അതായത് കലാകാരനെ ഈ ഡാൻസിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ പറ്റുന്നില്ല. ജോ ഇസ് നാച്ച് ക അസ്ലി സഞ്ചാലക് ഹെ ജിസ്നെ ഖംബേ ഖഡേ കർ ദിയേ ഹെ ജിസ്നെ റസ്സി തൻവായി ഹെ ജിസ്നെ റോഷ്നി കാ ഇന്തസാം കിയാ ഹെ വഹ നാച്ച് കെ ബാഹർ ഹെ ഇസ്ലിയേ ഉസേ കോയി നഹി ദേഖ് പാത്താ, അതായത് ഈ കലാകാരനെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കുന്ന ആളെ ആരും ശ്രദ്ധിക്കുന്നില്ല. ആ ഡാൻസ് കളിപ്പിക്കുന്ന ആളാണ് ഈ തൂണുകൾ ഉറപ്പിച്ചിരിക്കുന്നത്, ഈ ബ്രൈറ്റായിട്ടുള്ള ലൈറ്റ് സെറ്റാക്കിയിരിക്കുന്നത്. ആ ആള് ഡാൻസിൻ്റെ ഈ ഒരു ഏരിയയിൽ നിന്ന് പുറത്ത് നിൽക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്നാണ് ആ വാക്യങ്ങളുടെ അർത്ഥം വരുന്നത്. കലാകാർ കോൻ ഹെ യഹ ക്യോ നാച്ച് റഹാ ഹെ കിസ്ലിയേ നാച്ച് റഹാ ഹെ യഹ കോയി നഹി ദേഖ്താ ലേക്കിൻ ഉസേ ജീവൻ കെ അന്ത് തക് നാച്ച്നാ പഠത്താ ഹെ, ആരാണ് കലാകാരൻ, എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ കല ചെയ്യുന്നത്, ഈ ഡാൻസ് കളിക്കുന്നത്, എന്ത് കാരണം കൊണ്ടാണ് അദ്ദേഹം ഇത് നിർത്താതെ കളിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ ആ കലാകാരന് ലൈഫിൻ്റെ എൻഡ് വരെ ഈ ഡാൻസ് കളിച്ചേ പറ്റൂ, അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ആ കലാകാരനുള്ളത് എന്നാണ് പറയുന്നത്. സമാജ് മേ ജോ ശക്തിശാലി ലോക് ഹോത്തേ ഹേ വഹ കലാകാർ യാ ആം ആദ്മി സെ അപ്ന കാം നിക്കാൽത്തെ ഹേ ഓർ ആം ആദ്മി കോ ഉൻകെ ഉംഗ്ലിയോ പർ ജേസ വേ നച്ചായ വേസ നാച്ച്നാ പഠത്താ ഹെ, അതായത് ഈ സമൂഹത്തിലുള്ള വലിയ വലിയ ശക്തിശാലികളായിട്ടുള്ള ആൾക്കാർ, അതായത് പവർഫുൾ ആയിട്ടുള്ള ആൾക്കാർ സാധാരണമായിട്ടുള്ള മനുഷ്യനെ കൊണ്ട് അവരുടെ ജോലികളെല്ലാം ചെയ്യിപ്പിച്ചെടുക്കും, അവരുടെ കൈകളിലെ ഒരു പാവ പോലെ ഈ ഒരു കലാകാരനും കളിക്കേണ്ടി വരികയാണ് എന്നാണ് ആ വാക്യങ്ങളിലെ അർത്ഥം വരുന്നത്. ജനം സേ മൃത്യു തക് മനുഷ്യ കോ കട്ട്പുത്ലി ബൻകർ അപ്നെ ജീവൻ മേ നാച്ച്നാ പഠത്താ ഹെ, ജീവിതത്തിൻ്റെ സ്റ്റാർട്ടിംഗ് മുതൽക്ക്, അതായത് ബർത്ത് മുതൽ ഡെത്ത് വരെ മനുഷ്യന് ഒരു കട്ട്പുത്ലി പോലെ, അതായത് പാവയെ പോലെ ഡാൻസ് കളിക്കേണ്ടി വരികയാണ് എന്നാണ് ആ വാക്യത്തിൻ്റെ അർത്ഥം വരുന്നത്. മനുഷ്യക്കോ അപ്നേ സംഘർഷോ കെ ഭാര്യമേ ഭൂൽ കർ അപ്നേ ജീവൻമേ കുച്ച് അച്ഛേ കർമ്മ കർണ കർ അപ്ന ജീവൻ ബിതാന ചാഹിയേ ക്യോക്കി അന്ത് മേ ലോക് സിർഫ് ഉസ് കർമ്മ കോ ഹി ജാനേങ്കെ നാ കി മനുഷ്യനെ ജോ സംഘർഷിക്കേ ഹെ ഉസേ പെഹചാനെങ്കെ, അതായത് നമ്മുടെ ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും, പല സംഘർഷങ്ങളും നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. പക്ഷേ ആ സമയത്തും നമ്മൾ ഈ സംഘർഷങ്ങൾ ഫേസ് ചെയ്യുന്ന ആ സമയത്ത് പോലും നമ്മൾ നല്ല നല്ല കർമ്മങ്ങൾ ചെയ്തിട്ട് വേണം നമ്മൾ ജീവിതത്തിൽ മുന്നേറാൻ എന്നാണ് കവി പറയുന്നത്. കാരണം ഈ നല്ല കർമ്മങ്ങൾ കൊണ്ട് മാത്രമേ ആൾക്കാർ നമ്മളെ തിരിച്ചറിയുള്ളൂ. ഒരിക്കലും നമ്മൾ ഫേസ് ചെയ്ത ഡിഫിക്കൽട്ടീസോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായ പ്രോബ്ലംസ് കാരണമൊന്നും ആൾക്കാർ നമ്മളെ തിരിച്ചറിയില്ല. നമ്മൾ ചെയ്ത നല്ല കർമ്മങ്ങൾ മാത്രമേ അവർ തിരിച്ചറിയുകയുള്ളൂ എന്നാണ് കവി പറയുന്നത്.
जीवन की सभी समस्याओं का डटकर सामना करते हुए अपना जीवन बिताना चाहिए, ऐसे कवि इस कविता के द्वारा संदेश देते हैं। ई കവിതയില് കവി കൊടുത്തിരിക്കുന്ന മെസ്സേജ് എന്ന് വെച്ചാൽ, ജീവിതത്തിലെ എല്ലാ സമസ്യ എന്ന് വെച്ചാൽ ഡിഫിക്കൽട്ടീസിനെയും നല്ല ബോൾഡായിട്ട് നമ്മൾ ഫേസ് ചെയ്യണം, അങ്ങനെയാണ് നമ്മൾ ജീവിതം ജീവിക്കേണ്ടത് എന്നാണ് ഈ കവിതയിലൂടെ കവി നമുക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയുള്ളൂ ഈ ഒരു കവിതയുടെ സമ്മറി. ഷോർട്ടായിട്ടുള്ള രീതിയിലുള്ള സമ്മറിയാണ്. നിങ്ങൾ കുറച്ചും കൂടി ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ള രീതിയിൽ ആൻസർ ചെയ്യാൻ ശ്രമിക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ എക്സാമിൽ പറ്റും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ സമ്മറി, ഈ എക്സ്പ്ലെയിൻ ചെയ്ത സമ്മറിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവാത്തതായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അതുപോലെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലിടോ. ഈ വീഡിയോ ഇതുവരെ വാച്ച് ചെയ്തതിന് താങ്ക് യു. എൻ്റെ വീഡിയോസ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുത്. സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. താങ്ക് യു.